എന്താ പറയുക, വളരെ സന്തോഷകരമായ ഒരു നിമിഷമാണ്. കാര്യം വേറെ ഒന്നും കണ്ടല്ലോ, ഒരു രണ്ടര വർഷത്തിന് ശേഷം ഞാനൊന്ന് ക്യാമറയുടെ മുമ്പിൽ നിൽക്കുകയാണ്. അതിൽ എന്നെ പരിഗണിച്ച നിങ്ങളോട് വളരെയധികം സന്തോഷവും നന്ദിയും കടപ്പാടും എല്ലാം ഉണ്ട്. കാര്യം അതല്ല, നമ്മളിപ്പോൾ നമ്മൾ പഠിച്ച തൊഴിൽ നമ്മൾ ഒരിക്കലും വിട്ടു നിൽക്കില്ലല്ലോ, അല്ലെങ്കിൽ നമ്മളെ കൊണ്ട് നടന്ന തൊഴിലിനെ നമ്മൾ വിട്ടു നിൽക്കില്ലല്ലോ. അത് എന്തെങ്കിലും കാരണം കൊണ്ടായിരിക്കാം ചിലപ്പോൾ നമ്മുടെ ഫീൽഡിലുള്ളവർ നമ്മളെ വിളിക്കാതിരിക്കുകയും, അത് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. കാര്യം നമ്മൾ അഭിനയിക്കുന്നത് മോശമാണെന്നോ അല്ലെങ്കിൽ നമ്മളെന്തെങ്കിലും രീതിയിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ കാരൻ ആണെന്നോ ഉണ്ടെങ്കിൽ നമ്മളെ മാറ്റി നിർത്തിയാൽ നമുക്ക് കുഴപ്പമില്ല. എൻ്റെ ലൈഫിൽ ഇന്ന് വരെയായിട്ട് എനിക്ക് അങ്ങനെ തോന്നിയിട്ട് കാര്യം, ഒരു കാര്യം കൂടെ എനിക്ക് പറയാനുണ്ട്. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം നമുക്ക് ശരിയെന്നും തോന്നും, ചിലത് ചിലപ്പോൾ താങ്കൾക്ക് ഫീൽ ചെയ്യുന്ന രീതിയിൽ ഞാൻ എന്തെങ്കിലും പെരുമാറിയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ ആരുടെയെങ്കിലും അങ്ങനെ ഞാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ഒരു അവസരത്തിൽ ഞാൻ ക്ഷമ ചോദിക്കുന്നു. പിന്നെ പുതിയ പ്രോജക്റ്റ് എന്ന് പറയാൻ, ഇപ്പോൾ ഫസ്റ്റ് പ്രോജക്റ്റ് ഇത് നമ്മുടെ മുമ്പിലിരിക്കുന്ന ഈ ഇൻ്റർവ്യൂ, പിന്നെയെന്ന് പറയുമ്പോൾ രണ്ട് മൂന്ന് ഷോർട്ട് ഫിലിം ഇപ്പം ചെയ്തിട്ടുണ്ട്, അതിനിപ്പോൾ ഉടൻ തന്നെ റിലീസാവുന്നുണ്ട്. പിന്നെ വരുന്നതെന്ന് പറയുമ്പോൾ ഒരു രണ്ട് സിനിമ, ഈ കോവിഡ് ആ ഒരു രണ്ടര വർഷത്തിന് മുമ്പിൽ ബാലൻസ് എല്ലാം കൂടെ വെച്ച് ചെയ്തിട്ടുണ്ട്. അത് പുറത്തേക്ക് വരാനുള്ള ഒരു അവസരം എല്ലാം കാത്തിരിക്കുകയാണ്. കുറച്ച് നാൾക്ക് മുമ്പ് സീരിയലെല്ലാം ആക്റ്റീവായിരുന്നു, അതിൽ നമ്മുടെ പഴയകാല ഡയറക്ടർമാരൊക്കെ ഉള്ളതുകൊണ്ട് നമ്മളെ തിരിച്ചറിയാൻ പറ്റുന്നത് കൊണ്ടും അവർ നമ്മൾ വിളിച്ച് സഹകരിപ്പിച്ചുണ്ട്. അതിൽ അദ്ദേഹത്തിൻ്റെ, അതായത് പുരുഷോത്തമൻ സാറുണ്ട്, പുരുഷോത്തമൻ സാറായിരുന്നാലും വിജി തമ്പി സാറ്, അവരുടെയൊക്കെ ഒരു പ്രോജക്റ്റ് വരികയാണെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് വീണ്ടും മുന്നോട്ട് വരാൻ പറ്റുമെന്നുള്ളതാണ് ഒരു വിശ്വാസം. അതുപോലെ ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻ എന്ന് പറയുന്ന ഒരു സംഭവമാണ്. അപ്പം നമ്മൾ ഈ ന്യൂ ജനറേഷനിൽ വരുന്ന, നമ്മളെ കൂടെ പണ്ട് ഉണ്ടായിരുന്ന അസിസ്റ്റൻ്റ് ആയിരുന്നാലും അസോസിയേറ്റ് ആയിരുന്നാലും അവരൊക്കെ ആയിരിക്കും മിക്കവാറും ഉള്ള ഡയറക്ടേഴ്സ്. അതുപോലെ ഇപ്പോൾ എല്ലാം പുതിയ ആൾക്കാരുടെ ഒരു വരവായിരുന്നു. പണ്ട് ഈ നമ്മുടെ ഈ ഇൻഡസ്ട്രി, അതായത് സീരിയൽ ഫീൽഡ്, സിനിമാ ഫീൽഡ് എന്നൊക്കെ പറയുമ്പോൾ വീട്ടിൽ നിന്ന് വിടാനും ബാക്കി എല്ലാത്തിനും ഒരു പേടിയുള്ള ഒരു അവസരമായിരുന്നു മുമ്പൊക്കെ. ഇപ്പോൾ അങ്ങനെയുള്ള ഒരു അവസരമില്ല. അവർക്ക് എങ്ങനെയെങ്കിലും സിനിമയിൽ കയറുക അല്ലെങ്കിൽ സിനിമ സീരിയലിലോട്ട് വരിക, ഒന്ന് പബ്ലിസിറ്റി ആവുക എന്നുള്ളതാണ്. കാര്യം നമ്മളൊക്കെ ഈ കലയോട് ആത്മാർത്ഥത ഉണ്ടെങ്കിലും നമ്മുടെ ഈ കലയിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് ജീവിക്കുന്ന കലാകാരനാണ്. അല്ലാതെ നമുക്ക് വേറെ ഒരു സംഭവം, വേറൊരു കാര്യത്തിലോട്ട് പോവുക ഒന്നും തന്നെ ഇല്ല. ഇപ്പോൾ ഉള്ളവർക്ക് മാക്സിമം പബ്ലിസിറ്റി മതി എന്നുള്ള രീതിയിൽ നിൽക്കുമ്പോൾ നമ്മളെപ്പോലുള്ളവർ എന്തായിരുന്നാലും പിന്താങ്ങും. പിന്നെ ഒരു കാര്യമുണ്ട്, അവർ നന്നായിട്ട് അഭിനയിക്കുന്നുമുണ്ട്, നമ്മളൊക്കെ കാണും ഗ്ലാമറുമുണ്ട്. ഞാൻ വർഷങ്ങൾക്ക് മുമ്പാണ് ആദ്യമായിട്ട് സ്റ്റേജ് ഷോ ചെയ്ത് തുടങ്ങുന്നത്. സ്റ്റേജ് ഷോ ചെയ്ത് തുടങ്ങുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് മിമിക്രിയോട് ഭയങ്കര ആരാധനയും ഒരു ഭയങ്കര എന്നുവെച്ചാൽ എന്ത് പറയാം അതിനെ. അത് എങ്ങനെ തുടങ്ങിയെന്ന് പറഞ്ഞാൽ നമ്മുടെ അബി നാദൃഷക്ക, പിന്നെ നമ്മുടെ ദിലീപേട്ടൻ, ഇവരൊക്കെ ഈ മിമിക്രി ചെയ്യുന്നത്. കാര്യം അന്ന് കൊച്ചിന്ന് ട്രിവാൻഡ്രത്ത് വന്നുള്ളൊരു മിമിക്രി സംഭവമാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ആ സമയത്തൊക്കെ ഇത് ഇവരുടെ പരിപാടി മുഴുവൻ, കോട്ടയം നസീറിൻ്റെ പരിപാടിയൊക്കെ നമ്മളിങ്ങനെ ഫുള്ള് കാണാൻ വേണ്ടി പോയിരുന്നു പോയിരുന്നു പോയിരുന്നു. അതിനോടൊരു ഭയങ്കര ഒരു ക്രൈസായി. ഈ ക്രൈസായ സമയത്താണ് നമ്മൾ ട്രിവാൻഡ്രത്ത് ആദ്യമായിട്ട് കലാസാഗർ എന്ന് പറഞ്ഞൊരു സമിതി വരുന്നു. കലാസാഗറുമുണ്ട്, വെള്ളറുടെ സാഗര എന്ന് പറഞ്ഞിട്ടൊരു സമിതിയുണ്ട്. അപ്പോൾ ഇവരുടെ ഈ മിമിക്രി ഇവരൊരു കൂട്ടായ്മയോടുകൂടി ഒരു ഗ്രൂപ്പൊക്കെ തുടങ്ങി അങ്ങനെ ചെയ്ത് കണ്ടപ്പോൾ എനിക്ക് വളരെയധികം സന്തോഷം. കാര്യം ഈ കലാസാഗർ എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിനടുത്തായിരുന്നു ഈ ഒരു സംഭവം, അതായത് ഉടലെടുത്ത്. ഇപ്പം നമ്മളെയൊക്കെ വിട്ടുപിരിഞ്ഞ ശ്രീ കൊച്ചുപ്രേമൻ ചേട്ടനായിരുന്നു അതിൻ്റെ ഡയറക്ഷനും അതിൻ്റെ തുടക്കം എല്ലാ കാര്യങ്ങൾക്കും കൂടെ ഉണ്ടായിരുന്ന അദ്ദേഹമായിരുന്നു. അതുപോലെ തന്നെ നമ്മളെ വിട്ടുപിരിഞ്ഞ കിഷൻകുട്ടി നായർ, അപ്പോൾ ഇവരൊക്കെ ആയിരുന്നു അതിൻ്റെ മെയിൻ ആൾക്കാർ. അപ്പോൾ അന്ന് അതിൽ മിമിക്രി അവതരിപ്പിക്കുന്ന ഓരോരുത്തരെയും കണ്ടിട്ട് ഞാനിങ്ങനെ ക്രൈസായിട്ട് പിറകെ നടന്നിട്ടുണ്ട്. അന്നൊക്കെ എന്ന് പറയുമ്പോൾ ഇന്നത്തെ അവസ്ഥയല്ല അന്ന്. അപ്പം നമുക്ക് ഇതെങ്ങനെ ചെയ്യണം എന്നുള്ളൊരു ഇൻട്രസ്റ്റാണ് കൂടുതൽ വരുന്നത്. അങ്ങനെ നമ്മൾ അവിടെ ചെല്ലുമ്പോൾ നമ്മൾ അവർ ഉപയോഗിക്കപ്പെടും. കാര്യം വേറെ ഒന്നും കൊണ്ടല്ല, നമ്മളവിടെ വരുമ്പോൾ എന്ത് അല്ല നമ്മൾ പരിപാടിയാണ് പറഞ്ഞത്, ആണ് മനസ്സിലായില്ല ഞാൻ അവിടെ ഉള്ള അന്ന് വന്നി. അപ്പോഴും ഈ സമിതിയിലോട്ട് കയറാനും എവരോട്ട് പരിചയപ്പെടാൻ വേണ്ടി നമ്മളെന്ത് ചെയ്യും, അവരുടെ കട്ടം കെട്ടാനും ബൈക്കെടുക്കാനും തലയിൽ ബോക്സും ചേർന്ന് ഇതിൻ്റെ പുറകെ നടക്കും. ഇതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞ് ഇവർ പൊടിയും തട്ടി ഇതൊക്കെ എടുത്തിട്ട് പോകും, നമ്മളെന്ത് അവിടെ നിന്ന് ബസ് കയറി വീടിന് തിരിച്ചിങ്ങ് വീട്ടിൽ വരും. അപ്പോൾ അങ്ങനെയായിരുന്നു കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് എന്നിട്ട് ഈ സമിതിയിലേക്ക് വേണ്ടിയിട്ട് എൻ്റെ ഭഗവാൻ സത്യത്തെ ഞാൻ ആത്മാർത്ഥം ഇന്നും അവരിലുള്ള കലാകാരന്മാരെല്ലാവരും തന്നെ ഉണ്ട്.
അതിൽ ഞാനിപ്പോഴും ആത്മാർത്ഥമായിട്ട് പറയാം, ഞാനവിടെ ചാൻസ് ചോദിച്ച് അവിടെ പോയി. അവിടെ പോയിട്ട് ഞാൻ പറഞ്ഞു ചേട്ടാ എനിക്കും കൂടെ എങ്ങനെയെങ്കിലും, അതിന് നിനക്കെങ്ങനെ അറിയാം എന്തറിയാം. അപ്പോഴത്തേക്ക് ഇവർ അങ്ങ് കണ്ണൂർ അവിടെയൊക്കെ പ്രോഗ്രാം കഴിഞ്ഞിട്ട് അവർ വന്ന സമയമായിരുന്നു. അപ്പോഴത്തേക്കും ഈ ബോക്സൊക്കെ ഞാനും കൂടെ നിന്നൊക്കെ ഇറക്കിയൊക്കെ വെക്കുകയാണ്. അപ്പോൾ ഞാൻ പറയാം എനിക്കും കൂടെ ചോദിച്ചാൽ നിനക്കെന്തറിയാം. ഞാൻ പറയാം എനിക്ക് മോഹൻലാൽ അറിയാം, മമ്മൂട്ടി അറിയാം. എന്ന് പറയാം മമ്മൂട്ടി പറഞ്ഞോപ്പിക്കാനാവില്ല മക്കളെ, അത് സൗണ്ട് പോലും വരുന്നില്ല. എന്നാലും ഇതിനോടുള്ള ആത്മാർത്ഥം മോഹൻലാൽ പറയാം എന്താ പ്രശ്നം, ഒരു പ്രശ്നവുമില്ല എന്നും പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഉടനെ നമുക്കിതിൽ ആരെങ്കിലും മാറണമെങ്കിൽ ഞാൻ വിളിക്കാൻ കേട്ടോ, നന്നായിട്ടുണ്ട് കേട്ടോ എന്ന് പറഞ്ഞിട്ട് ഞാൻ അന്ന് നമുക്ക് സൈക്കിളാണുള്ളത്, ഏറ്റവും കൂടുതൽ നമ്മൾ ഉപയോഗിച്ചിരുന്ന സൈക്കിളായിരുന്നു. അപ്പോൾ ഈ സൈക്കിള് ഞാൻ പുറത്ത് വെച്ചിട്ട് ഇതെല്ലാം കാണിച്ചിട്ട് അപ്പോൾ ഇവർ പറഞ്ഞല്ലോ നന്നായിരിക്കണം എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ മനസ്സിലൊരു സന്തോഷത്തോടു കൂടിയാണ് നമ്മൾ അവിടെ നിന്ന് ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങുന്നത്. അതായത് എടുത്തു എന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുന്നത്. പുറത്തേക്ക് ഇറങ്ങി ഇപ്പോഴും നോക്കിയപ്പോൾ വണ്ടിയുടെ സൈക്കിളിൻ്റെ നമ്മൾ പൂട്ടുണ്ട്, പറയാം റൗണ്ട് പൂട്ട് ഇങ്ങനെ അടിക്കണേ, അതിന് താക്കോലും മറന്നു. ഞാൻ എടുക്കാൻ പോയപ്പോഴാണ് അവിടെ നിന്നുകൊണ്ട് അവിടെയുള്ള ആൾക്കാരെല്ലാം കൂടെ പറഞ്ഞ് കളിയാക്കുന്നത് ഞാൻ കേട്ടു. വേറെ ഒന്നുമല്ല പറഞ്ഞത്, വിക്രി കളിക്കാൻ വന്നു മാട്ട് കളിച്ചുകൊണ്ട് നടക്കണവൻ. മാട്ടെന്ന് പറഞ്ഞാൽ ലോക്കലായിട്ട് നടക്കുന്നവൻ, മിമിക്രി കാണിച്ചുകൊണ്ട് ചുമ്മാ കാണിച്ചുകൊണ്ട് നടക്കണവൻ. ഇവനൊക്കെ നമ്മളെ പോസ്റ്ററിൽ പോലും ഫോട്ടോ വയ്ക്കാൻ പറ്റൂ, എങ്ങനെ വയ്ക്കും നാണക്കേട്ടവൻ എന്ന് പറയണത് എൻ്റെ ചെവിയിൽ കേട്ടു. ഞാൻ ചെന്ന് അവിടെ നിന്ന് ആ ഒരു താക്കോലും എടുത്തിട്ട് ഇങ്ങനെ ഇറങ്ങണതും ഇവരെല്ലാവരും എന്നെ കാണുകയും ചെയ്തു. മനസ്സിലൊരു അവർക്കും ഒരു മനസ്സിൽ പ്രയാസമായി, പക്ഷെ ആ പശ്ചാത്തപോയി. അന്ന് ഞാൻ മനസ്സിൽ കുറിച്ചു, അന്ന് ഞാൻ മനസ്സിൽ കുറിച്ചിട്ടാണ് നമ്മുടെ ഇന്ന് അത്യാവശ്യം ഫീൽഡിലൊക്കെ നിൽക്കുന്ന നമ്മുടെ എല്ലാം പ്രിയങ്കരനായ ശ്രീ കൊല്ലം സുധി. നമുക്കറിയാം നമ്മുടെ ടമാർപ്പാടയിലും എല്ലാം എല്ലാം കൊല്ലം സുധി, നജീം ഷാ, സതീഷ് ആരാലിമൂട്, ജിജോ പന്തളം. അപ്പം നമ്മൾ ഇത്രയും പേരും കൂടെ ചേർന്ന് ഒരു ചെറിയ ഒരു സമിതി ഉണ്ടാക്കാം എന്ന് വിചാരിച്ച് അങ്ങനെ തുടങ്ങി. അങ്ങനെ കൊല്ലം ഒമേഗ എന്ന് പറഞ്ഞ സമിതിയിൽ ഞാൻ എത്തിപ്പെടുന്നതിന് മുമ്പായിട്ട് നമ്മളെല്ലാം ഒരു സൗഹൃദത്തിൻ്റെ പേര് ചെറിയ പരിപാടികൾ കളിച്ചോണ്ടിരിക്കുമ്പോൾ ഞാൻ അന്ന് മലയാള സിനിമയിലെ തന്നെ പ്രേം നസീറിൻ്റെയൊക്കെ ആക്ഷൻ, അതായത് ഉദാഹരണം എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെയൊക്കെ കാണിക്കും സുരേഷ് ഗോപിയുടെ ആക്ഷൻ, പ്രേം നസീറിൻ്റെ ആക്ഷൻ, നസീർ സാറിൻ്റെ ആക്ഷൻ, സുരേഷ് ഗോപിയുടെ ആക്ഷനൊക്കെ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കാണിക്കുമായിരുന്നു. ഈ കാണിക്കുന്ന സമയത്ത് കൊല്ലം സുധി എന്ന് പറഞ്ഞ വ്യക്തിയാണ് എന്നോട് പറഞ്ഞത്, ജഗദീഷ് നമുക്ക് ഈ മിമിക്രിയിൽ ഒരു വ്യത്യസ്തമായ ഒരു സംഭവം ഉണ്ടാക്കണം, നിന്നെ കൊണ്ട് അത് സാധിക്കും. അപ്പോൾ ഞാൻ എന്തോന്ന് വ്യത്യസ്തമായി, ഇതൊക്കെ തന്നെ മിമിക്രി, അല്ലല്ല നീ ഒരു കാര്യം ചെയ്യും സുരേഷ് ഗോപിയുടെ രൂപം ഒന്ന് നിൻ്റെ മുഖത്ത് വരുത്താൻ പറഞ്ഞു. ഞാൻ അങ്ങനെ സുരേഷ് ഗോപിയുടെ രൂപം മുഖത്ത് വരുത്തി. പുള്ളി എന്ത് ചെയ്തു, അവിടെ ഇരുന്ന് ഒരു സ്കെച്ച് പെന്നെടുത്ത് എൻ്റെ മുഖത്ത് വരച്ചു. ആദ്യമായിട്ട് വരച്ചിട്ട് തലയിൽ ഒരു കെട്ടയൊക്കെ കെട്ടിയിട്ട് തിരിയാൻ പറഞ്ഞു. ഞാൻ തിരിഞ്ഞപ്പോൾ എല്ലാവരും ഭയങ്കര കയ്യടിയായിരുന്നു, ഡിറ്റോ ഫിഗറായിരുന്നു. അന്ന് ഞാൻ കുറേ കൂടെ തടിയൊക്കെ ആയിരുന്നു, അത് നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ അറിയാം ദൂരദർശൻ സീരിയലിലൊക്കെ അഭിനയിക്കുന്ന സമയത്ത്. അങ്ങനെ നിന്നുകൊണ്ട് മിമിക്രി വേദിയിൽ ഞാൻ കുറേ സിനിമാ താരങ്ങളെ അനുകരിച്ചു തുടങ്ങി, അതും വിത്ത് ഫിഗർ, വിത്ത് ഡാൻസ്, വിത്ത് വോയിസ്. അങ്ങനെ അത് അന്ന് ആരുമില്ല, ഒറ്റ മനുഷ്യരില്ല. അന്ന് ജഗദീഷ് പ്രസാദാണ് ആദ്യമായിട്ടിത് ചെയ്യുന്നത്. ആ സമയത്ത് ഈ എന്നെ വേണ്ടെന്ന് പറഞ്ഞ സമിതിയിലുള്ള ആള് വണ്ടി കൊണ്ടുവന്ന് വെയിറ്റ് ചെയ്ത് നിന്ന് എന്നെ അവരുടെ പ്രോഗ്രാമിന് വിളിച്ചുകൊണ്ട്. പക്ഷേ ഞാൻ ആ പ്രോഗ്രാമിന് പോവുകയും അവരുടെ ഈ പറഞ്ഞ കാര്യങ്ങളോ വേറെ ഒരു കാര്യമോ ഞാൻ ഇതുവരെ പറഞ്ഞിട്ടുമില്ല. ആ സമിതിയിലാണ് ഞാൻ ആദ്യമായിട്ട് പ്രൊഫഷണലായിട്ട് കളിക്കുന്നത്, നമ്മുടെ എല്ലാം കലാസാഗർ എന്ന് പറയും. അത് കഴിഞ്ഞ് മാഗ്നാസ്, അത് കഴിഞ്ഞ് തിരുമല ചന്ദ്രൻ്റെ കൂടെ പ്രോഗ്രാം ചെയ്തിട്ടുണ്ട്. പിന്നെ സുരാജ് ഞാനൊക്കെ നമ്മൾ പണ്ടിലെ കൊച്ചുകാലത്തേ ഉള്ള സുഹൃത്ത് ബന്ധങ്ങളാണ്. നമ്മളെല്ലാം ഒരുമിച്ച് ഒരുപാട് സമിതികളിൽ കളിച്ചിട്ടുണ്ട്. അന്ന് ഞാൻ ചെയ്തതെന്ന് പറയുമ്പോൾ ജയറാമേട്ടൻ, സുരേഷ് ഗോപി, പ്രേം നസീർ, ദലാർ മഹന്തി, ഏഹർ റഹ്മാൻ, റിസബാവ, മൻസൂർ അലിഖാൻ എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 10-20 നടന്മാരെ ഞാൻ ഒറ്റയ്ക്ക് അവതരിപ്പിക്കുമായിരുന്നു വിത്ത് ഫിഗർ. അപ്പോൾ പല വലിയ വലിയ ഷോസും അങ്ങനെയാണ് എനിക്ക് കിട്ടിയിട്ടുള്ള. ഗൾഫ് പരിപാടികളായിരുന്നാലും യൂറോപ്യൻ ട്രിപ്പായിരുന്നാലും അമേരിക്കൻ ട്രിപ്പായിരുന്നാലും എല്ലാം ഈ ഒറ്റ ഫിഗർ. അന്ന് ഞാൻ ആദ്യമായിട്ട് 98 ലണ്ടൻ, ജർമ്മനി, സ്വിറ്റ്സർലാൻഡ്, വിയന്ന, ഫ്രാൻസ് ഒക്കെ പോകുന്നത്. ആ സമയത്തൊന്നും ആരും ചെയ്തിട്ടില്ല. അത് നമ്മുടെ ഒരു ചാനലിൻ്റെ ഒരു ഫംഗ്ഷന് വേണ്ടിയിട്ട് നമ്മുടെ പ്രചോദ്, പ്രിയങ്കരനായ ശ്രീ പ്രചോദ് ആ കാര്യം പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഒരു കാര്യം ഞാൻ ഇപ്പോഴും മറക്കില്ല, ശ്രീ ജയറാമേട്ടനാണ് എന്നെ ആദ്യമായിട്ട് കൊച്ചിൻ കലാഭവൻ എന്നെ റെക്കമെൻഡ് ചെയ്യണതും കൊച്ചിൻ കലാഭവനിൽ കളിക്കാനുള്ള ഒരു അവസരം ലഭിക്കുകയും ചെയ്തു. തിരുവനന്തപുരത്ത് നിന്ന് പോയ ആദ്യത്തെ കലാകാരൻ എന്നുള്ള നിലയ്ക്ക് എനിക്ക് വളരെയധികം സന്തോഷം. അതുപോലെ യൂറോപ്യൻ ട്രിപ്പായിരുന്നാലും ഗൾഫ് ട്രിപ്പായിരുന്നാലും മിമിക്രി കലാകാരൻ എന്നുള്ള നിലയ്ക്ക് ട്രിവാൻഡ്രത്ത് നിന്ന് പോയെന്ന്
അഭിമാനം. ഞാൻ സാധാരണ ഒരു ഇൻ്റർവ്യൂവിലും ഇങ്ങനെ പറയാറില്ലായിരുന്നു, പക്ഷെ എനിക്കിപ്പോൾ പറയണമെന്ന് തോന്നി ഞാൻ പറഞ്ഞു, അത്ര തന്നെ. ഫിഗർ വിത്ത് വോയിസ് ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ ക്യാമറ ചേട്ടാ ആ കണ്ണടയും തരാമോ, ഒന്ന് തന്ന ഒരു ഫിഗർ ഞാൻ ഇപ്പം അവതരിപ്പിക്കാം. വേറെ ആരുമില്ല, നമ്മളെയൊക്കെ വിട്ടു പിരിഞ്ഞു പോയ എൻ്റെ പ്രിയ സുഹൃത്തും അദ്ദേഹത്തെ ആദ്യമായി അനുകരിക്കുകയും ചെയ്യായിരുന്നു ശ്രീ ഋഷഭാവയാണ്. ഋഷഭാവയുടെ രൂപവും ശബ്ദവും ഞാൻ അവതരിപ്പിക്കാം. അമ്മച്ച് ഒരു കയ്യിൽ എണ്ണയും മറുകയിൽ ആൻഡ്രോസിനെയും പിടിച്ചെടുത്തൊരു കാലം ഉണ്ടായിരുന്നു തനിക്ക്. അന്ന് അമ്മച്ച് നമുക്കൊരു കഥ പറഞ്ഞു തരാറില്ലേ, ഭൂതത്താറിൻ്റെ കയ്യിൽ നിന്നും നിധി തട്ടിപ്പറിച്ച കഥ. ആ കഥയിലെ നായകനാവാൻ എനിക്ക് വൈകി അമ്മച്ച്. അപ്പറത്തേങ്ങ് തന്നേറെ തരില്ല. ജാക്സൺ കാരി ഓൺ. അപ്പോൾ ഇത് വേറെ കയ്യടിയായിരുന്നു, കാര്യം ഇതിപ്പോൾ വിത്തൗട്ട് മേക്കപ്പ്. അത് മേക്കപ്പ് ഇപ്പോൾ ചെയ്ത് മറ്റേ ഗ്ലാസ്സൊക്കെ ഇട്ട് കോസ്റ്റ്യൂമൊക്കെ ഇട്ട് വരുമ്പോൾ അതിൻ്റേതായ ഒരു രസത്തിലായിരുന്നു ചെയ്തിരുന്നത്. പിന്നെ നമ്മുടെ എല്ലാം പ്രിയങ്കരനെ ശ്രീ തിലകൻ സാറിൻ്റെ ശബ്ദം നിങ്ങൾക്കായി അവതരിപ്പിക്കാം. ശ്രീമാൻ തിലകൻ. ഫുട്ബോളിൻ്റെ സ്പന്ദനം കാലിലല്ല ഗ്രൗണ്ടിലാണെന്ന് വിശ്വസിക്കുന്ന ഒരാൾ എന്നോട് തയ്യാരിച്ച് പിന്നെ ഞാൻ ജഗതി വേഴ്സസ് ജഗതി എന്ന് പറഞ്ഞ പ്രോഗ്രാം, പപ്പയുടെ പ്രോഗ്രാം അവതരിപ്പിച്ചാണ് ഞാൻ വേദിയിലേക്ക് വരുന്നത്. പപ്പ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്പിളിച്ചേട്ടൻ എന്ന് പറയും, ജഗതി ശ്രീകുമാർ എന്ന് പറയും, ജഗതി എന്ന് പറയും. എന്തുകൊണ്ടാണ് പപ്പ എന്ന് വിളിക്കുന്നത്? അതുകൂടെ പറയും. അത് ഞാനും അദ്ദേഹത്തിൻ്റെ മകനുമായിട്ട് കൊച്ചിലെയുള്ള ഒരു ബന്ധം. അവൻ പപ്പ പപ്പ എന്ന് വിളിച്ച് ഞാൻ ലൊക്കേഷനിൽ വെച്ച് കണ്ടാലും എവിടെ വെച്ച് കണ്ടാലും പപ്പ എന്നേ വിളിക്കാറുള്ളൂ. അപ്പോൾ ശീലിച്ചുപോയി. അല്ലാതെ അമ്പിളിച്ചേട്ടനോ ജഗതി ചേട്ടനോ എനിക്ക് വരില്ല. പപ്പയുടെ ശബ്ദം നിങ്ങൾക്കായി അവതരിപ്പിക്കുകയാണ്. എന്തോ താണേ ഇത്, വിദ്യാഭിക്കിട്ട് ദുർക്ക് വെട്ടോ, വെട്ടോ വിളിച്ചൊന്ന് കാണാനില്ലല്ലോ, തിരിയൊന്ന് പൊക്കി വയ്ക്കാൻ എല്ലാം വകച്ചു വയ്ക്കാതെ തീർക്കാൻ തീ. 24 മണിക്കൂറിനകം എവളെ കൊണ്ട് ഇവിടെ ഇറങ്ങിയില്ലാത്തൊണ്ടെങ്കിൽ എൻ്റെ ശവം അവളെ കൊണ്ട് തീറ്റിക്കും. പൊയ്ക്കട്ടെ, തുറക്കുമട്ടേ. പിന്നെ മലയാള സിനിമയിലെ സിനിമാ താരങ്ങളെയൊക്കെ ഞാൻ ഫിഗർ അവതരിപ്പിക്കുമെന്ന് പറഞ്ഞു, പക്ഷേ എല്ലാവർക്കും എന്നെ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ആരെയും കളിയാക്കി ചെയ്യാറില്ല, അതാണ് എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ പ്ലസ്. കാര്യം ഞാനിപ്പോൾ നിങ്ങളിൽ ഒരാളെ ഞാൻ കളിയാക്കുകയാണെങ്കിൽ നിങ്ങളും കൂടെ ചിരിച്ചാലേ ഞാൻ കളിയാക്കണേൽ ഒരു അർത്ഥമുള്ളൂ. അല്ലാതെ ചിലവരൊക്കെ വന്ന് മോഹൻലാലിനെ ആയിരുന്നാലും മമ്മൂട്ടിയെ, അതുപോലെ സത്യൻ മാഷയൊക്കെ ഇത്രയും മാത്രമായിട്ട് മിമിക്രിയിൽ ചിലവർ ഓവറായിട്ട് ചെയ്യുന്നുണ്ട്, അതൊരു രസത്തിന് വേണ്ടിയാണെങ്കിൽ പോലും അദ്ദേഹം അങ്ങനെയല്ല. അദ്ദേഹം ഏറ്റവും നല്ല അവാർഡുകളൊക്കെ വാങ്ങിയിട്ടുള്ള ഒരു കലാപ്രതിഭയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ മലയാള സിനിമയിൽ ഇപ്പോൾ ഏതൊരു കലാകാരനെ അവതരിപ്പിച്ചാലും നാച്ചുറലായിട്ടാണ് അവതരിപ്പിക്കുന്നത്. പിന്നെ അത് അവരുടെ കൂടെ നിന്ന് തന്നെ അവതരിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ അവർ ഇപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, അവർ പറഞ്ഞ മറുപടിയാണ് ഞാൻ പറയുന്നത്. എന്താണെന്ന് നീ അവതരിപ്പിച്ചോളാം, സാധാ മിമിക്രി ചെയ്യും പോലെയല്ല, എന്നെ ഒറിജിനലായിട്ട് കളിയാക്കാതെ ചെയ്തു. ഇപ്പോൾ സുരേഷ് ചേട്ടനായിരുന്നാലും സുരേഷ് ഗോപിച്ചേട്ടൻ്റെ ആരുടെ ആയിരുന്നാലും സുരേഷ് ചേട്ടൻ്റെ കൂടെ ഒരാൾ വന്ന് ഒരു വലിയൊരു ഷോയ്ക്ക് നിന്നിട്ട് പറഞ്ഞു, ഞാൻ ഇപ്പം ചേട്ടനെ അവതരിപ്പിച്ച എങ്ങനെ ഉണ്ടായിരുന്നു? ഇവിടെ പുള്ളി പറഞ്ഞു, തിരുവനന്തപുരത്തുള്ള ജഗദീഷ് എന്നെ അവതരിപ്പിക്കും, എൻ്റെ കണ്ണ് എൻ്റെ ചലനമൊക്കെ അതുപോലെ എന്നും പറഞ്ഞ് അവരോടെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർ നമ്മളോട് വന്ന് പറയുമ്പോഴാണ് നമുക്കതിലൊരു ക്രെഡിറ്റ് കിട്ടുന്നത്. അതുപോലെ ഞാൻ ലാലേട്ടൻ്റെ 25 വാർഷികത്തിന് ലാലേട്ടൻ്റെ പ്രോഗ്രാമാണല്ലോ, അതിൽ ഞാൻ ലാലേട്ടൻ്റെ വ്യത്യസ്തമായ 15 ഫിഗർ അവതരിപ്പിച്ചു. അതിന് പ്രിയദർശൻ സാറും വിജയ് തമ്പി സാറും അതുപോലുള്ള വലിയ വലിയ ഡയറക്ടർമാരെ സംഘടിപ്പിച്ചതിൽ ലാലേട്ടനും കൂടെ സമ്മതിക്കാതെ എനിക്ക് ചെയ്യാൻ പറ്റുമോ? അതിൽ ഒരു മിമിക്രി കലാകാരനും പ്രോഗ്രാം ചെയ്തിട്ടില്ല. അത് നിങ്ങൾക്കറിയാം, അല്ലെങ്കിൽ എൻ്റെ കാസറ്റോ എന്ത് വേണോ കണ്ടറിയാം. അതിൽ ജഗദീഷ് പ്രസാദ് എന്ന് പറഞ്ഞ ഈ ഒരു മിമിക്രി കലാകാരൻ മാത്രമാണ് അദ്ദേഹത്തിൻ്റെ 15 ഫിഗറാണ് ചെയ്തിട്ടുള്ളത്. അതായത് മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ മുതൽ ബാലേട്ടൻ വരെയുള്ള ഫിഗർ അന്ന് ഞാൻ അതിൽ അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ ഞാൻ സത്യം, അദ്ദേഹം ഭയങ്കര, അദ്ദേഹത്തിന് ഗുരു സിനിമ മുതലാണ് ഞാൻ അദ്ദേഹത്തിന് അറിയാവുന്നത്. നല്ല അടുത്ത് ഇടപഴകുന്നത് ഗുരു എന്ന് പറഞ്ഞ സിനിമയിൽ വച്ചിട്ടാണ് അറിയപ്പെടുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മുമ്പിൽ വേറെ ആരുമില്ല. നമ്മുടെ ഈ സിനിമ ഷൂട്ട് കഴിയുമ്പോൾ ഉള്ളൊരു ഫംഗ്ഷൻ വരുമല്ലോ, ആ ഫംഗ്ഷനിൽ അദ്ദേഹത്തെ അവതരിപ്പിക്കുമ്പോഴാണ് അദ്ദേഹം എന്നെ നോട്ട് ചെയ്യുന്നതും. അന്ന് തൊട്ട് തുടങ്ങിയ ബന്ധം ഇതുവരെയും അത് എവിടെ വെച്ച് കണ്ടാലും ലാൽ സാറ് നമ്മളുടെ മിണ്ടുകയും നമ്മളെന്തെങ്കിലും ഒരു ആവശ്യം പറഞ്ഞാൽ അതിൻ്റെ കാര്യമായിട്ടുള്ള മറുപടി തിരിച്ചു കയറുകയും ചെയ്യാറുണ്ട്. അതിൽ അദ്ദേഹത്തിനോട് നന്ദി, അശോക് സാറിനോടും നന്ദി. എനിക്ക് കലാകാരൻ എന്നറിയപ്പെടുന്നതിൽ വളരെയധികം, അത് മിമിക്രി ആയിരുന്നാലും സിനിമ ആയിരുന്നാലും ശരി, കലാകാരൻ. ഇപ്പം നമ്മളെവിടെ പോയിരുന്നാലും പെട്ടെന്ന് ആൾക്കാരെ ശ്രദ്ധിച്ചു, ഇതോ പണ ഉണ്ട്, അത് മറ്റേ മിമിക്രി കലാകാരനാണ്, മറ്റേ സീരിയൽ നടനാണ്.
എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ അത് എന്നോട് ആരെങ്കിലും അങ്ങനെ പറയുകയാണെങ്കിൽ ഞാൻ പുള്ളിയുടെ അടുത്ത് പോയി സംസാരിക്കാറുണ്ട്. അവിടെ ഒരു സെൽഫി എടുത്തോ എന്നെങ്കിലും ഇനി പിന്നെ കാണാൻ പറ്റില്ല എന്ന് പറഞ്ഞൊക്കെ ഒരു സെൽഫിയൊക്കെ ഞാൻ എടുക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യാറുണ്ട്. അതുകൊണ്ട് എനിക്ക് ഫ്രണ്ട്സ് കൂടുതലാണ്. ഓ, സ്വന്തം സമിതി ട്വാൻഡ് ഡ്രീംസ്. കാര്യം അന്നത്തെ കാലത്ത് സമിതി നടത്തിക്കൊണ്ട് പോകാൻ പാടില്ലായിരുന്നു. കാര്യം അന്ന് ഒരു സമിതി നമുക്ക് പിരിച്ചു വിടണമെന്നുണ്ടെങ്കിൽ 2200 രൂപ മതി. പരിപാടി ബുക്ക് ചെയ്യണം 3000 രൂപയ്ക്കകത്താണ്. അപ്പോൾ വണ്ടി സൗണ്ട് എല്ലാം പറഞ്ഞു വിട്ട് അതിൻ്റെ അകത്ത് വിടാം. അതുപോലെ അന്ന് കൃത്യനിഷ്ഠ എന്ന് പറഞ്ഞൊരു കാര്യം, കൃത്യനിഷ്ഠ എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടായിരുന്നു. കാര്യം ഇത്ര മണി എന്ന് പറഞ്ഞാൽ ഇത്ര മണിക്ക് അവിടെ എല്ലാവരും എത്തും. കാര്യം അന്ന് മൊബൈലോ വേറെ ഒന്നുമില്ല. ഇന്നതല്ല, ഇന്ന് പല സംഭവങ്ങൾ സമ്മതിക്കാത്തതുകൊണ്ട് അത് നമുക്കിങ്ങനെ പറയാൻ പറ്റില്ല. പണ്ടൊക്കെ എന്ന് പറയുമ്പോൾ ആർട്ടിസ്റ്റുകൾ അടക്കമാണ് ബോക്സ് ചുമക്കുന്നതും കട്ടം കെട്ടുന്നതും നമ്മൾ ഓരോ. അതുകൊണ്ട് നമ്മളെപ്പോലെ പഴയ കലാകാരന്മാർക്കെന്ന് പറഞ്ഞാൽ പുതിയൊരു കലാകാരൻ വന്നില്ലെന്ന് പറഞ്ഞാൽ നമ്മൾ പേടിക്കില്ല. പുതുതായിട്ട് വന്നവർ ആരും വന്നില്ലെന്ന് പറഞ്ഞാൽ നമ്മൾ പേടിക്കില്ല. അല്ലെങ്കിൽ തിരുമല ചന്ദ്രൻ നയിക്കുന്ന പ്രോഗ്രാമിൻ്റെ കൂടത്തെ പരിപാടി പിടിക്കും. ഈ തിരുമല ചന്ദ്രൻ്റെ പ്രോഗ്രാമിൻ്റെ കൂടെ ഞാൻ കളിക്കുന്ന സമയത്ത് അതിൽ വലിയൊരു കലാകാരൻ വന്നില്ല. ഉടൻ തന്നെ അവിടെ ഉള്ള ആളും എന്ന് പറഞ്ഞാൽ തിരുമല ചന്ദ്രൻ എത്തിയിട്ടുണ്ടോ എങ്കിൽ പ്രോഗ്രാം നടക്കട്ടെ, വേറെ ആരും നമുക്ക് വിഷയമല്ല. പിന്നെ അല്ല, ഇപ്പോഴും അതുണ്ട്. ജഗദീഷ് പ്രസാദ് നയിക്കുന്ന പരിപാടിയാണ് ബുക്ക് ചെയ്യണേ, അല്ലെങ്കിൽ തിരുമല ചന്ദ്രൻ. അപ്പോൾ നമ്മളെയാണ് അവരാവശ്യം. അവർ നമ്മൾ പക്ഷെ ഒറ്റക്ക് സമയം 9:30 എന്ന് പറഞ്ഞാൽ 9:30 മണിക്ക് പരിപാടി തുടങ്ങിയിരിക്കണം. അവിടെ ആര് വന്നാലും വന്നില്ലെങ്കിലും വിഷയമില്ല. നമ്മൾ അതിനുള്ള ഇട കൊടുത്തിട്ടില്ല. അത് അല്ലെങ്കിൽ ഇപ്പോൾ ഈ ഇൻ്റർവ്യൂ കാണുന്ന ഏതെങ്കിലും ഒരാൾക്ക് നമ്മുടെ ഇതിൻ്റെ അടിയിൽ കമൻ്റ് ഇടാം, ജഗദീഷ് പ്രസാദ് എന്ന് പറഞ്ഞ വ്യക്തി പ്രോഗ്രാമിന് ഇത്ര താമസിച്ച് ഇന്നടുത്ത് വന്നിട്ടുണ്ട്. അവർ പറയുന്നതിന് 3 മണിക്കൂർ മുമ്പെങ്കിലും നമ്മൾ സ്റ്റേജ് കെട്ടി പക്കയായിട്ട് സെറ്റ് ചെയ്തിട്ട് നമ്മൾ കളിച്ചിട്ടുള്ളൂ. വിദേശ രാജ്യങ്ങളിൽ പ്രോഗ്രാം പോകാന്ന് പറയുമ്പം ഒരു ചെറിയ തട്ട് കിട്ടിയ പിന്നെ അവിടെ വെച്ച് പരിപാടി നടത്തിക്കൊള്ളുക ആകെ അലംഭവം. പ്രോഗ്രാം പക്ക നമ്മൾ സെറ്റ് ചെയ്ത് ഇവിടെ നിന്ന് പക്ക റിഹേഴ്സൽ ചെയ്ത്. അതിനിപ്പം ഏറ്റവും വലിയ കലാകാരനായിരുന്നാലും ഏറ്റവും താഴെ നിന്ന് പോകുന്ന കലാകാരനായിരുന്നാലും അത്രയും ശ്രദ്ധിച്ച് ഗൾഫിലോ ലണ്ടനിലോ പ്രോഗ്രാം ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അത് തട്ട് കെട്ടും. ഒരിക്കൽ തട്ട് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ പോകാൻ പോവാനേ പറ്റില്ല നമുക്കവിടെ. പിന്നെ അതുപോലെ തന്നെ ഇപ്പം ലണ്ടനിൽ ഞാൻ പ്രോഗ്രാം ചെയ്ത സമയത്ത് 98 പ്രോഗ്രാം ചെയ്യുന്നത്, ആ സമയത്ത് ഈ ഫിഗറൊന്നും അവർ കണ്ടിട്ടില്ലായിരുന്നു. ആ സമയത്ത് ഈ ഫിഗറൊക്കെ ചെയ്യുക എന്ന് പറയുമ്പോൾ അവിടെ എന്തോ ഒരു അത്ഭുതം വന്നതുപോലെയാണ് അവർ കണ്ടുകൊണ്ടിരുന്നത്. അതായത് അത് അന്ന് ഞാൻ ചെയ്യണമെന്ന് പറഞ്ഞാൽ 6 മിനിറ്റ് ഒരു പാട്ടിനെ എഡിറ്റ് ചെയ്തിടും. ആ 6 പാട്ടിനിടയിൽ എല്ലാ സിനിമാ താരങ്ങളും ആ ഒറ്റ പാട്ടിൽ വന്ന് ഡാൻസ് കളിക്കും. ഇപ്പം അന്ന് കണ്ണാടി കൂടും കൂട്ടി എന്നുള്ളൊരു പാട്ട്, അതിൽ ജയറാം മുതൽ ഈ പറയുന്ന പ്രേംനസീർ വരെ ഒരേ പാട്ടിൽ വന്ന് ഡാൻസ് കളിക്കുന്നത് ഞാൻ ഒറ്റയ്ക്ക് നിന്നാണ് പൊട്ട ഡ്രസ്സ് മാറും. അന്ന് എൻ്റെ കൂടെ അന്ന് ഡാൻസ് അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് കളിച്ചിരുന്നതാണ് നമ്മുടെ പ്രസന്ന, ഇപ്പോഴത്തെ പ്രസന്ന മാഷും അതുപോലെ തന്നെ രേഖ മാഷ്. അവരൊക്കെ അന്ന് കലാമാഷറിൻ്റെ കൂടെ ഡാൻസറായിരുന്നു. ഇപ്പോഴാണ് അവർ മാഷായത്. ആ സമയത്ത് എൻ്റെ കൂടെ പ്രോഗ്രാം ചെയ്യുന്നു. അതുപോലെ തന്നെ നമ്മുടെ സീരിയലിലെ കംപ്ലീറ്റ് നായികമാരും ഈ പാട്ടിനൊപ്പം കേന്ദ്ര. പിന്നെ ഒരു കാര്യം ഞാൻ പറയാൻ വിട്ടു കേട്ടോ, അത് പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ വിഷമമുള്ളൊരു കാര്യമാവും. വേറെ ഒന്നുമല്ല, ഈ മിമിക്രി ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു കാലത്ത് നമ്മുടെ സീരിയൽ ആർട്ടിസ്റ്റ് സംഘടനയുടെ കോണ്ടാക്റ്റ് എന്ന് പറഞ്ഞൊരു സംഘടന നമുക്കുണ്ടായിരുന്നു. അന്ന് കോണ്ടാക്റ്റ് എന്ന് പറഞ്ഞ സംഘടനയായിരുന്നു ഏറ്റവും ഗംഭീരമായ സംഘടന. അന്ന് ഒരു വൻ ഫങ്ഷൻ, കേരള ചലച്ചിത്ര അക്കാദമിയുടെ ഒരു ഫങ്ഷൻ നടക്കുന്ന ദിവസം ഞാൻ ഈ ഒരു സംഭവം ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ അത്രയും പോയി കടന്നിട്ട് ആരും എൻ്റെ കൂടെ ഹെൽപ്പ് ചെയ്യാൻ വന്നില്ല. എന്നെ ഈ മിമിക്രിയിൽ അറിയപ്പെടാനും ഈ കലാഫീൽഡിൽ അറിയപ്പെടാനും കാരണം എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ ചേച്ചി ശ്രീ ബീനാരിണി ചേച്ചിയാണ്. എൻ്റെ ഒരു സരസ്വതി ദേവിയെ പോലെയാണ് ഞാൻ അവരെ കാണുന്നത്. അന്ന് ഞാൻ അവിടെ ഉള്ള എല്ലാവരുടെയും ചോദിച്ചിട്ട് ആരും എൻ്റെ അടുത്ത് വന്നില്ല. അപ്പം ഞാൻ പറഞ്ഞു, അപ്പം എൻ്റെ അനിയത്തി അസോസിയേറ്റ് അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ടൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്. അങ്ങനെയുള്ള റിലേഷൻ വെച്ചാണ് ഞാൻ ബിനി ചേച്ചിയുടെ ചേച്ചി ഇങ്ങനെ ഒരു പ്രോഗ്രാം ഉണ്ട്, അതെങ്ങനെയാണ് മക്കളെ ചെയ്യാനുള്ളത്? അപ്പം ഞാൻ ചേച്ചി ഇങ്ങനെയാണെന്ന് പറഞ്ഞ് ഞാൻ അന്ന് വീട്ടിൽ നിന്ന് ടേപ്പ് റെക്കോർഡറും കാസറ്റ്, അന്ന് കാസറ്റാണ്, കാസറ്റ് കൊണ്ട് ഇട്ട് കൊടുത്തിട്ട് ഞാൻ കാണിച്ചു കൊടുക്കുകയാണ്. അപ്പം പിന്നെ മക്കളെ ഇത് ഓരോന്ന് വരുമ്പോൾ ഓരോന്ന് വരണം, ഒരാളും കൂടെ വരണ്ടേ? ഞാൻ വീണ്ടും അവിടെ അത്രയും നടന്നിട്ട് ആരും വന്നില്ല. ലാസ്റ്റ് ബീന സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി വന്നില്ല. ലാസ്റ്റ് ബീന ചേച്ചിയുടെ സഹോദരിയുണ്ട് വിജി, വിജിയുടെ ഞാൻ പോയി ചോദിച്ചവന് വിജി പറഞ്ഞു ഞാൻ നിൽക്കാം, പക്ഷേ ഞാൻ അങ്ങും അല്ലല്ലോ, അത് ഞാൻ സമ്മതിപ്പിക്കാമെന്ന് പറഞ്ഞു. ഞാൻ അവിടുത്തെ മെയിൻ ആൾക്കാരെ കണ്ട് സമ്മതിപ്പിച്ച് ഈ പ്രോഗ്രാം ഞാൻ ചെയ്തു. അന്നാണ്
ഏറ്റവും കൂടുതൽ ഞാൻ ഈ ഇൻഡസ്ട്രിയിൽ അറിയപ്പെടുന്നതും ആ ഷോ കണ്ടിട്ടാണ് എന്നെ ലണ്ടൻ പ്രോഗ്രാമിന് കൊണ്ടുപോകുന്നതും. എൻ്റെ ബീന ചേച്ചിയോട് ഇപ്പോഴും എൻ്റെ സരസ്വതി ദേവിയായിട്ടാണ് ഞാൻ കാണും, മരിക്കുന്നവരെ അങ്ങനെയാണ്. പക്ഷേ ഞാൻ മനോജിനെ എടാ പോടാന്നാണ് വിളിക്കുന്നത്, അത് അത് എപ്പോഴും എല്ലാവരും പറയാറുമുണ്ട്. അപ്പോൾ ബീന ചേച്ചി, താങ്ക്സ്.